വ്യക്തികളെ സംബന്ധിച്ച കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറയുന്ന പതിവ് എനിക്ക് പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയേണ്ട സ്ഥലത്ത് പറഞ്ഞോളാം അല്ല വ്യക്തികളല്ല വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ചാണ് അല്ല പാർട്ടിക്കകത്തായാലും പുറത്തായാലും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിക്കകത്തെ കാര്യങ്ങൾ മാധ്യമങ്ങളോട് സംസാരിക്കേണ്ട ആവശ്യമില്ല അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട സമയമാവുമ്പോൾ പറഞ്ഞോളാം അത് നിങ്ങളെ സഹായം ആവശ്യമില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാം സംസ്ഥാന ബി ജെ പി എന്തിനാണ് പ്രധാനമന്ത്രി തന്നെ ആ കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാട് പറഞ്ഞിരിക്കുക പ്രധാനമന്ത്രി അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ മുഴുവൻ അതിശക്തമായി നേരിടും എന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ് അതിവിടെ വീണ്ടും വീണ്ടും ചർച്ചയാക്കി മുതലെടുപ്പ് നടത്താനാണ് കോൺഗ്രസും സി പി എമ്മും ശ്രമിക്കുന്നത് മണിപ്പൂരിൽ ഇന്നലെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് രണ്ട് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട് അവരുടെ രാഷ്ട്രീയ ബന്ധമൊക്കെ നിങ്ങൾ കൂടെ ഒന്ന് അന്വേഷിക്കണം എന്ന് എനിക്ക് പറയാം ഇതില് ഗവൺമെന്റ് ശക്തമായി ഇടപെടുന്നുണ്ട് പ്രധാനമന്ത്രി അക്കാര്യം ആവർത്തിച്ച് വളരെ വസ്തുതാപരമായി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട് 200-300 ദിവസം കലാപം ഉണ്ടായിരുന്നു സാർ നിങ്ങളെ ഭരണം ഉണ്ടായിരുന്നപ്പോ ഞാൻ കണക്ക് പറയാം 2000 കോൺഗ്രസ് ഭരിക്കുമ്പോ അല്ല നിങ്ങളെന്ന് പറഞ്ഞ നിങ്ങളെ പ്രതിപക്ഷ ഭരണം ഉണ്ടായിരുന്നപ്പോ എത്രയോ ദിവസം കലാപം ഉണ്ടായിട്ടുണ്ട് ഈ രാജ്യം മുഴുവൻ കലാപങ്ങൾ എത്രയോ ദിവസം അവർക്ക് ആസാം കലാപം എത്ര മാസം കൊണ്ടെടുത്ത നാഗാലാൻഡിൽ എത്രയോ ഉണ്ട് ഞങ്ങൾ ഇന്ന് അതിന്റെ ബി ജെ പി കേരളം അതിന്റെ കണക്കുകൾ അല്ല ന്യായ ആര് ന്യായീകരിക്കുന്നത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ പലതും തെറ്റായി ഇവിടെ പ്രചരിപ്പിക്കുന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശങ്ങളുണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ആ ഉദ്ദേശം വെച്ചിട്ടാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ അതിന് മതപരമായിട്ടോ വർഗീയമായിട്ടോ ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ തികഞ്ഞ വംശീയ കലാപങ്ങൾ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അതിനെ ഇവിടെ മാത്രമാണ് ഈ പ്രചരണം കാര്യം ഇവിടെ നടക്കുന്നത് വളരെ സിമ്പിളാണ് അതായത് പണ്ട് കാലത്ത് 300 ദിവസം നീണ്ടുന്ന കലാപം ഉണ്ടായിട്ടുണ്ട് അല്ല അന്നത്തെ വിഷയമാണ് ഇന്ന് എന്ത് നടക്കുന്നു കലാപങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ നടത്തുന്ന ചില്ലറക്കാരല്ല നിങ്ങളുടെ ആൾക്കാർ സഹായിക്കുന്നവരുണ്ടല്ലോ അവരൊക്കെ പരിശീലനം കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് ചൈനയുടെയും മ്യാൻമാറിന്റെയും ഒക്കെ ആയുധങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട് നിങ്ങളൊരു വരി കൊടുക്കണം അല്ല അല്ല അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അല്ല എല്ലാ കലാപങ്ങളും ശക്തമായി അടിച്ചമർത്താൻ സർക്കാർ ഇടപെടുന്നുണ്ട് പക്ഷെ അപ്പോഴും കലാപകാരികൾ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു കോൺഗ്രസ് ഭരണകാലത്ത് ഇതിനൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല ബി ജെ പി ഭരിക്കുമ്പോൾ നടപടി എടുക്കുമ്പോഴാണ് പ്രശ്നം സഹോദര 77 ഞാൻ പറഞ്ഞ 240 ദിവസം കോൺഗ്രസ് നിങ്ങളുടെ ഭരണകാലത്ത് ഉണ്ടായിരുന്നു അതാണ് ആ കാര്യം നിങ്ങൾ മറക്കുന്നു അതാണ് അല്ല ഇതില് അതിനുള്ള പ്രധാനമന്ത്രി മറുപടി പറഞ്ഞ ചോദ്യം നിങ്ങൾ എന്നോട് ചോദിക്കാന്ന് എന്തൊരു അനൗചിത്യാണ് രാജ്യം ഭരിക്കുന്ന അല്ല ഇവിടുത്തെ അല്ല ഇവിടുത്തെ എല്ലാ കാര്യവും പ്രധാനമന്ത്രി എന്നല്ലേ പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ എന്നോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നതിന്റെ ദുഷ്ടലാക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കില്ലെങ്കിൽ ഈ സ്ഥാനത്ത് ഞാൻ ഇരിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ